നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൂരി മസാലയാണ്. ഒരു ഡ്രൈ സൈഡ് ഡിഷാണ്. ഇത് നമ്മൾ പൊടിമാസ് എന്നും പറയും. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. പൂരി മസാലയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ 2 വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള ചോപ്പി എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം തക്കാളി ചോപ്പി എടുത്തിട്ടുണ്ട്, പിന്നെ 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം 3/4 സ്പൂണോളം മുളക് പൊടി എടുത്തു, ഉപ്പ് ആവശ്യത്തിന്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് 2 ടീസ്പൂൺ, 1 ടീസ്പൂൺ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില, കടുക്, എണ്ണ ആവശ്യത്തിന്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ സ്റ്റൗ കത്തിച്ച് പാത്രം അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ടു. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്ക് പൊട്ടി വന്നതിന് ശേഷം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക്, ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പൂടെ ഞാൻ ഇടുകയാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനാണ്. ഒരു 2 മിനിറ്റ് നമ്മൾ ഇളക്കിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത്, പച്ചമുളക്, ഇത്രയും കൂടെ നമുക്കിട്ടൊന്ന് ഇളക്കാം. ഇതിനി ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെ ഒന്ന് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാലകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരാൻ വേണ്ടി ഒന്ന് നമുക്കിട്ടൊന്ന് എണ്ണയ്ക്കകത്തൊക്കെ ഒന്ന് മൂത്ത് വരട്ടത്. മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി മസാല എല്ലാം കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഡ്രൈ ആയിട്ട് എടുക്കുന്ന ഒരു കൂട്ടാനാണ്, പൂരിയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ നമ്മുടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ടുണ്ട്. ആ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് ഇളക്കിയെടുക്കാം. നല്ലപോലെ നമുക്ക് ഈ മസാല ഇതും കൂടി ചേർത്ത് വെക്കാം. ഇത് ഒരു ഡ്രൈ സൈഡ് ഡിഷാണ്. ഇതിന് പൊടിമാസ് എന്നും പറയും. ഇനി നമുക്ക് ലാസ്റ്റിൽ ഇച്ചിരി മല്ലിയിലൂടെ വിതറിയിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പൂരിയുടെ സൈഡ് ഡിഷായിട്ടുള്ള പൊടിമാസ് റെഡി ആയിട്ടുണ്ട്.